എല്ലാവർക്കും ഡിജിറ്റ് മേളത്തിൻ്റെ മറ്റൊരു അൺബോക്സിംഗ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് വിവോയുടെ ഒരു തകർപ്പൻ ഫോണാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഫുൾ കിറ്റോടെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിവോയുടെ S1 എന്ന സ്മാർട്ട് ഫോണിൻ്റെ അൺബോക്സിംഗ് വിശേഷങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നല്ല സൂപ്പർ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. വിവോയുടെ S1 എന്ന സ്മാർട്ട് ഫോണാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന വേരിയൻ്റ് 6GB RAM പ്ലസ് 128GB ഇൻ്റർണൽ സ്റ്റോറേജിൽ പുറത്തിറങ്ങിയ മോഡലാണ്. അപ്പോൾ നല്ല ലുക്കൊക്കെ ഉണ്ട് ബോക്സിന്. അപ്പോൾ ബാക്ക് കവർ ലഭിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേപ്പേഴ്സിൽ സ്പെക്സൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഡിവൈസ്. നല്ല സ്റ്റൈലിഷ് ഡിസൈൻ വിത്ത് 16 മെഗാപിക്സലിൻ്റെ ട്രിപ്പിൾ ബാക്ക് ക്യാമറ. നമുക്ക് മെയിൻ സ്പെക്സിലേക്കൊക്കെ വരാം. അതിന് വേണ്ടി ബോക്സിൽ പിന്നെ ലഭിക്കുന്നത് നമുക്ക് ചാർജർ, ഹെഡ്ഫോണ്, ഫാസ്റ്റ് ചാർജിങ് ആണ്. അതിൻ്റെ ഹെഡ്ഫോണും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൻ്റെ ഇതിൻ്റെ ബോക്സിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വിവോയുടെ S1 എന്ന സ്മാർട്ട് ഫോൺ നമുക്കിതിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്പെക്സിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇത് പറയേണ്ടത് ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ചാണ്. 6.38 ഇഞ്ചിൻ്റെ FHD+ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ്. 6.38 ഇഞ്ചിൻ്റെ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ നമുക്ക് ലഭിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഡിസ്പ്ലേയുടെ നടുക്കായിട്ട് അതിൻ്റെ സെൽഫി ക്യാമറ നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഇതിൻ്റെ വേരിയൻറ്റിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ 3 വേരിയൻറ്റുകളിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. 4GB RAM പ്ലസ് 128GB ഇൻ്റർണൽ സ്റ്റോറേജ്, ഒപ്പം 6GB RAM പ്ലസ് 64GB, 6GB RAM പ്ലസ് 128GB. എൻ്റെ ഇരിക്കുന്നത് 6 പ്ലസ് 128GB സ്റ്റോറേജ് വേരിയൻ്റാണ്. അടുത്തായിട്ട് പ്രൊസസ്സറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹെലിയോ P65 MT6768 പ്രൊസസ്സറിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഇതിൻ്റെ ബാറ്ററി ലൈഫ് 4000 mAh ഫാസ്റ്റ് ചാർജിങ് തന്നെയാണ് ഇത് കാഴ്ചവെക്കുന്നത്. എൻ്റെ ഇരിക്കുന്നത് സ്കൈലൈൻ ബ്ലൂ എന്ന വേരിയൻ്റാണ് എൻ്റെ ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ഡിസൈനാണ്, ഒന്നും പറയാനില്ല. ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് കയ്യിലിരിക്കുമ്പോൾ അധികം വെയിറ്റ് ഒന്നും തോന്നിക്കില്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇനി നമുക്കിപ്പോൾ ഇതിൻ്റെ ക്യാമറകളെക്കുറിച്ച് പറയാം. ക്യാമറകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാഗിൽ നമുക്ക് ട്രിപ്പിൾ ലഭിക്കുന്നുണ്ട്. 16 മെഗാപിക്സൽ പ്ലസ് 8 മെഗാപിക്സൽ പ്ലസ് 2 മെഗാപിക്സലിൻ്റെ പിൻ ക്യാമറ നമുക്ക് ബാഗിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിലും നമുക്ക് ഫ്ലാഷും ബാഗിൽ നമുക്ക് ഫ്ലാഷ് ലഭിക്കുന്നുണ്ട്. സെൽഫി ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ 32 മെഗാപിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഈ സ്മാർട്ട് ഫോണിൽ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ 4G LTE ആണ്. ഓഫ് കോഴ്സ് ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്പെക്സ്. നമുക്ക് 2 വേരിയൻറ്റുകളിൽ, അതായത് 2 നിറങ്ങളിൽ നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കും. ഡയമണ്ട് ബ്ലാക്ക് പ്ലസ് സ്കൈലൈൻ ബ്ലൂ എന്നീ നിറങ്ങളിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ക്യാമറ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷനുകൾ AI ബ്യൂട്ടി, പാനോ, DOC, പ്രോ, ഫോട്ടോ, വീഡിയോ, ഫൺ വീഡിയോ, AR സ്റ്റിക്കർ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ട്രിപ്പിൾ ക്യാമറ ബാഗിൽ ലഭിക്കുന്നുണ്ട്. ഒപ്പം സെൽഫി 32 ആണെന്ന് പറഞ്ഞു. AR സ്റ്റിക്കർ ലഭിക്കുന്നുണ്ട്. സെൽഫിയിൽ ഫൺ വീഡിയോ നമുക്ക് ലഭിക്കുന്നുണ്ട്. വീഡിയോസ് ലഭിക്കുന്നുണ്ട്. ഫോട്ടോ ഉണ്ട്. AI ബ്യൂട്ടി ലഭിക്കുന്നുണ്ട്. പാനോ, പ്രോ, DOC പാനോയും പ്രോയും നമുക്ക് ബാഗിലാണ് ലഭിക്കുന്നത്. AI ബ്യൂട്ടി വരെ നമുക്ക് സെൽഫിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിവോയുടെ ഏറ്റവും പുതിയ S1 എന്ന സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ SAR വാല്യൂ പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ SAR വാല്യൂ 0.756, ഹെഡ് 0.335, ബോഡി. അപ്പോൾ പിന്നെ എന്നോട് ഒരുപാട് ആളുകൾ ഇപ്പോൾ മെസ്സേജ് അയച്ചു വയ്ക്കുന്നുണ്ട്, ഒരു ക്യാമറ അടച്ചു വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ സാധിക്കുന്നത്. നമുക്കൊരു ക്യാമറ അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ AI ബ്യൂട്ടിയിൽ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ 2 ക്യാമറ അടച്ചു വെച്ചിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. AI ബ്യൂട്ടിയിൽ ഫോട്ടോയിലും എടുക്കാൻ സാധിക്കില്ല, നമുക്ക് വീഡിയോയും എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് മെയിൻ ക്യാമറ അടച്ചു വെച്ചാലും ഫോട്ടോ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ സെക്കൻഡ് ക്യാമറ ഇതിന് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. 3 ക്യാമറ ഇറങ്ങുന്ന ഫോണിൽ നമുക്ക് ഒരു ക്യാമറ വേണമെങ്കിൽ അടച്ചു വെച്ച് നമുക്ക് പിക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്ലാരിറ്റിയൊക്കെ തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റിവ്യൂ ഉടൻ തന്നെ ഡിജിറ്റ് മേളത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ
ഫിംഗർ പ്രിൻറ്റ് സെൻസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇൻ ഡിസ്പ്ലേയിലാണ് ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുന്നത്. OTG സപ്പോർട്ട്, അങ്ങനെ ബേസിക്കായിട്ടുള്ള വിവോയുടെ സ്മാർട്ട് ഫോണിലുള്ള കുറേ കാര്യങ്ങൾ ഇതിലവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിവോയുടെ ഏറ്റവും പുതിയ S1 എന്ന സ്മാർട്ട് ഫോണാണ്. ഈ സ്മാർട്ട് ഫോൺ ഇന്ത്യൻ വിപണിയിൽ ഓഗസ്റ്റ് 7 എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഓഗസ്റ്റ് 7 മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും ഇതിൻ്റെ വില. ഒരു ട്രിപ്പിൾ പിൻ ക്യാമറയിൽ പുറത്തിറങ്ങിയ ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയിൽ പുറത്തിറങ്ങിയ വിവോയുടെ S1 എന്ന സ്മാർട്ട് ഫോൺ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വലിയ കമൻറ്റുകൾ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.